ശ്രീ അനിൽകുമാർ, ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണത്തിന്റെ ദിനമാണ്. പുതുപ്പള്ളി അത്ര കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണവും കൊട്ടിക്കലാശവും ഒക്കെയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഇന്നത്തെ ദിനം എങ്ങനെയാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരമാവധി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിൽ തുടക്കം മുതൽ തന്നെ വളരെ ചിട്ടയായ ഒരു സംഘടനമാണ് പുതുപ്പള്ളിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്തിയെന്ന് കാണിക്കും തരത്തിലുള്ള കൊട്ടിക്കലാശം ഇന്നലെ മണ്ഡലത്തിലുടനീളം സാധിച്ചിട്ടുള്ളത്. പുതിയ ജനവിഭാഗങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യത്തിൽ സ്വീകരിക്കുന്നു. മണ്ഡലത്തിന്റെ വികസനത്തിന് ഒറ്റമൂലി ജയ്സി തോമസിന്റെ വിജയമാണ്. ഈ ഒരു ബോധ്യത്തിലേക്ക് പുതുപ്പള്ളിയിലെ ജനങ്ങൾ എത്തി എന്നുള്ളതാണ് ഇപ്പോൾ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം കൂടി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും എന്നതിലേക്കാണ് LDF ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ഭാഗമായി മറ്റു പല സ്ഥലങ്ങളിലുമുള്ള വോട്ടർമാരെ കൊണ്ടുവരലടക്കമുള്ള പ്രവർത്തനങ്ങൾ LDFന്റെ മുഴുവൻ പ്രവർത്തകരും 182 ബൂത്തുകളിലും ഇറങ്ങി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കർമ്മ മണ്ഡലത്തിലാണ്. വളരെ സമാധാനപരമായ പോളിംഗിലൂടെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ അവരുടെ തെരഞ്ഞെടുക്കുമ്പോൾ 53 കൊല്ലത്തെ ചരിത്രം വഴിമാറി പുതിയ ചരിത്രം എഴുതാൻ പോകുന്നു. പുതിയ പുതുപ്പള്ളി സൃഷ്ടിക്കാൻ പോകുന്നു. ശ്രീ അനിൽകുമാർ, നോക്കൂ, ഇന്നലെ ഇപ്പോൾ ഈ അവസാന മണിക്കൂറുകളിൽ പോലും മുഖ്യമന്ത്രിയെ കടന്ന് ആക്രമിക്കാനുള്ള KPCC അധ്യക്ഷന്റെ ശ്രമം, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനുള്ള ഒരു വിഭാഗം മാധ്യമങ്ങളുടെ ശ്രമം, ഇതൊക്കെയും പുതുപ്പള്ളിയിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്? UDFന് ഒരു കാലത്തും രാഷ്ട്രീയം പറയാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വ്യക്തിപരമായ കാര്യങ്ങളിലും കുടുംബാധിപത്യത്തിലും സഹതാപത്തിലും മാത്രം അവലംബിച്ച് വോട്ട് തേടുക. അതിന്റെ ഭാഗമായി ശ്രദ്ധാക്കരയിൽ ഉണ്ടായതുപോലെ തങ്ങൾക്ക് തിരുവനന്തപുരത്തിൽ വോട്ട് ബാങ്കിൽ നിലനിർത്താൻ കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ വിജയമാണെന്ന് പിന്നീട് കൊട്ടിഘോഷിക്കുക. അത് പ്രധാനമന്ത്രി സതീശനെ പോലുള്ള ആളുകളും മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരും വിജയത്തിന്റെ ക്രെഡിറ്റ് മത്സരി നേടിയെടുക്കാൻ മത്സരിക്കുക. ഈ നാണം കിട്ട കളികളാണ് കോൺഗ്രസുകാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 5-ാം തീയതി കഴിഞ്ഞാൽ വെളിപ്പെടുത്തലുമായി ചെന്നിത്തല കാത്തുനിൽക്കുകയാണ്. അതുപോലെ തന്നെ ശശി തരൂർ പ്രവർത്തക സമിതിയിൽ എത്തുമായി ബന്ധപ്പെട്ട തർക്കം നിൽക്കുകയാണ്. KMuralidharan വെളിപ്പെടുത്തൽ വരാൻ പോവുകയാണ്. ഇങ്ങനെ യാദവ് കുലം പോലെ തമ്മിലിരിക്കുന്ന കോൺഗ്രസുകാർക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ കടന്നാക്രമണം മുഖ്യമന്ത്രിയുടെ നേരെയാകണം. എന്നതുകൊണ്ട് അവരവരുടെ ഉപജീവനത്തിന്റെ ഭാഗമായി അവരുടെ നിലവിച്ച് സംസാരിക്കുന്നതേ ഉള്ളൂ. അതൊന്നും പുതുപ്പള്ളിയിലെ ജനങ്ങൾ കണക്കിലെടുക്കുന്നേയില്ല. ഇതിനെല്ലാമുള്ള മറുപടി രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമായ മറുപടി ജനങ്ങൾ പുതുപ്പള്ളിയിൽ നിന്നും നോക്കൂ. ഇപ്പോൾ കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ ജെയ്സി തോമസിന് ലഭിച്ച വോട്ടുകളുണ്ട്. പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം 10,000-ൽ താഴെയാക്കി ജയിക്കുന്ന സ്ഥാനാർത്ഥി കുറച്ച സാഹചര്യമുണ്ട്. അവിടേക്കാണ് ഇത്തവണ ഈ പ്രചാരണ രംഗത്തിന് കരുത്തു പകരാൻ പുതുപ്പള്ളിയിലെ ജനങ്ങൾ ഒന്നടങ്കം ചേരുന്നത്. ഇന്നലത്തെ കൊട്ടിക്കലാശമൊക്കെ വളരെ ആവേശകരമായ രീതിയിൽ നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ ആണോ LDFന് പൂർണ്ണമായും ആത്മവിശ്വാസം നൽകുന്നത്? പുതുപ്പള്ളിയിലെ വികസനത്തെ കുറിച്ച് 53 ചർച്ച കേരളത്തിലാകെ ഉണ്ടാക്കി വെച്ചൊരു പൊതുബോധം മാധ്യമങ്ങളുടെ പിന്നിലൂടെ പുതുപ്പള്ളിയിൽ എന്തോ കാര്യമായ വികസനമുണ്ടെന്ന്. പക്ഷെ മാധ്യമങ്ങൾ പുതുപ്പള്ളിയുടെ ഉള്ളകങ്ങളിലേക്ക് ആദ്യമായി സഞ്ചരിച്ച വികസനത്തിലാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് എത്രത്തോളം പുരാവസ്തുക്കളുടെ സംഗമ ഭൂമിയാണ് പുതുപ്പള്ളി. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മറ്റിടങ്ങളിലുണ്ടായ പുരോഗതി ഇവിടെ ഇല്ല. അത് നേടണമെന്നൊരാഗ്രഹം സ്വാഭാവികമായും ആ നാടിനെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഉണ്ടാകുന്നൊരു അഭിമുഖമില്ല. അത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രകടം നൽകി. മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിന് പുതുപ്പള്ളി പുതിയ ചിന്ത, പുതിയ പ്രവൃത്തി, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞതുപോലെ പുതുപ്പള്ളിക്ക് ശേഷം പല നേതാക്കളും ആ നിലയിൽ പ്രതികരണം നടത്തി കഴിഞ്ഞു കോൺഗ്രസിൽ നിന്നും. അപ്പോൾ പുതുപ്പള്ളിക്ക് ശേഷം കോൺഗ്രസിൽ എന്ത് സംഭവിക്കും, എന്തുണ്ടാകും എന്നാണ് കരുതുന്നത്? പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയും അടച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും ഒട്ടിയൊഴിച്ച് പുറത്തേക്ക് വരുന്നതാണ് കണ്ടുവന്നിരിക്കുന്നത്. ശശി തരൂരിനെ യഥാർത്ഥത്തിൽ AICC അല്ലെങ്കിൽ പ്രവർത്തക സമിതിയിൽ അംഗമാക്കിയത് എന്തിനാണ്? ഒരു നിർവാഹവും ഇല്ലാതെയാണ്. അതിന്റെ ഭാഗമായി AKM നിലനിർത്തിയതിനും ഡൽഹി വിട്ട് സജീവ രാഷ്ട്രീയം വിട്ട് നാട്ടിലേക്ക് വരികയും ഇത് വനവാസമാണെന്ന് പറയുകയും മകനെ BJP സംഭാവന ചെയ്യുകയും ചെയ്ത AKRDയെ എന്തിനാണ് പ്രവർത്തക സമിതിയിൽ നിലനിർത്തിയത്? ആന്റണി തന്റെ ജീവിതം കൊണ്ട് നൽകിയ സന്ദേശം പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ എങ്ങോട്ട് പോകണമെന്നല്ലേ? സ്വന്തം മകനിൽ പോലും സ്വാധീനം ചെലുത്താൻ കഴിയാത്ത ഒരു നേതാവിനെ വീണ്ടും പ്രവർത്തക സമിതിയിൽ വെച്ചതിനെ കുറിച്ചാണ് രമേശ് ചെന്നിത്തല ചോദിക്കുന്നത്. ഇവരെല്ലാം പരിഭവക്കാരാണ്. ആ പരിഭവങ്ങൾ ഒരു തവണ പരിഭവം പറഞ്ഞാൽ സാധിക്കുന്നതല്ല. കോൺഗ്രസിന്റെ ആന്തരിക പ്രതിസന്ധിയായി വികസിച്ചു വരികയാണ്. മാത്രമല്ല BD സതീശന്റെ ഒറ്റയാൾ പ്രവർത്തനം അത് ഇവിടുത്തെ വിവിധ മതസമുദായ സംഘടനകളിൽ തന്നെ നീരസമുണ്ടാക്കി കഴിഞ്ഞു.
നിരസം ഉണ്ടായിക്കഴിഞ്ഞു. ദില്ലിയിൽ പോയി പരാതിപ്പെടാൻ പോയവരാണ് ഒരു സംഘം പുതുപ്പള്ളി തെളിപ്പ് വന്നുകൊണ്ടാണ് ആ യാത്ര മാറ്റിവെച്ചത്. ഇനിയിപ്പോ ദില്ലിയിലേക്ക് പോകേണ്ടി നിന്നു എന്നുള്ളതാണ് സംശയം. ദില്ലിയിലെ രാഷ്ട്രീയത്തിന്റെ സംഘടനാ രാഷ്ട്രീയത്തിന്റെ കളങ്ങളും മാറിയിരിക്കുന്നു. ഇതിന്റെല്ലാം പശ്ചാത്തലത്തിൽ കോൺഗ്രസിൽ പുതിയ ഉൾപിരിവുകളുടെ ഉദ്ഘാടനമാണ് പുതുപ്പള്ളിയോടുകൂടി ആരംഭിക്കുക. സുനിൽകുമാർ, മറ്റൊരു കാര്യം, കഴിഞ്ഞ തവണ 132,687 പേരാണ് മണ്ഡലത്തിൽ ആകെ വോട്ട് രേഖപ്പെടുത്തിയത്. ആ 132,687 41.22% എൽ ഡി എഫിന് ലഭിച്ച വോട്ടിന്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഇത്തവണ ഈ ആകെ വോട്ടർമാർ 176,412 ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഈ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ വർധനവ് ഏത് നിരയിലാണ് ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ അതിലുണ്ടാകുന്നത്? സ്ഥാനാർത്ഥികൾ തങ്ങളുടെ താരതമ്യത്തിലും ജെക്സി തോമസ് അത്രയും മുന്നിലാണ്. യു ഡി എഫിന് അത്തരം ഒരു കാര്യങ്ങളും പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ പുതിയ വോട്ടർമാർ ആർക്കോട്ടിക്കും എന്നുള്ള കാര്യത്തിൽ സമ്മാനിച്ചു മതി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജെക്സി തോമസിന് ലഭിച്ച വോട്ട് നഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, പുതിയ ചില വിഭാഗങ്ങൾ കടന്നു വന്നിരിക്കുന്നതാണ് ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം സമ്മാനിക്കുന്നത്. നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ ഭരണ മികവുകൾ ഇവിടെ കാണുകയാണ്. തുടർഭരണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ ശേഷമുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് പുതുപ്പള്ളിയിൽ. ഇതെല്ലാം എൽ ഡി എഫിന് തുറക്കും. വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.